കണ്ടു കഴിഞ്ഞാൽ ഒരു കൊട്ടാരമാണെന്ന് തോന്നും. എന്നാൽ കൊട്ടാരമൊന്നുമല്ല, ഇതൊരു പാർക്കാണ്. ഇതുപോലെ അനവധി പാർക്കുകളുള്ള ഒരു സ്ഥലമാണ് ചെക്ക് റിപ്പബ്ലിക്. നമ്മുടെ ഇന്ത്യയിൽ ബാംഗ്ലൂരിൽ ഇതുപോലെയുള്ള പാർക്കുകൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള പബ്ലിക്കിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന പാർക്കുകൾ എവിടെയെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പാർക്കുകളുടെ കുറേ സവിശേഷതകൾ, പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ മിസ്സാകുന്ന ഒരു സാധനമാണിത്. ഇങ്ങനെ വിചിത്രമായിട്ടുള്ള സീസണുകൾ, നമുക്ക് ആകെ രണ്ട് സീസണേ ഉള്ളല്ലേ. ഇതാണ് ഇവിടുത്തെ പാർക്കുകളുടെ വേറൊരു പ്രത്യേകത. ഒരുമാതിരിപ്പെട്ട എല്ലാ പാർക്കിലും ഇപ്പം പുതിയതായിട്ട് ഇവർ ഇതുപോലുള്ള എക്സസൈസ് മെഷീൻസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആർക്ക് വേണേലും ഈ എക്സസൈസ് മെഷീനിൽ വന്നിട്ട് എക്സസൈസ് ചെയ്യാവുന്നതാണ്. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ഈ പണ്ടർന്ന് അത് കയറാൻ പറ്റുള്ളൂ. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത മാത്രമല്ല, സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട രാജ്യത്തിൻ്റെ പ്രത്യേകതയല്ല ഇത്. ഇത് സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുമ്പേ കണ്ട ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ജനങ്ങളെ ദ്രോഹിക്കാതെ ഉള്ള ഒരു, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടുത്തെ ഗവൺമെൻറ്. അതുപോലെ തന്നെ അതാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ സാധാരണ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ചെക്ക് റിപ്പബ്ലിക്ക് റിച്ച് ആയിട്ടുള്ള ഒരു രാജ്യമാണോ എന്ന്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ചെക്ക് റിപ്പബ്ലിക്ക് ഒരു റിച്ച് ആയിട്ടുള്ള രാജ്യമാണെന്ന്. കാരണം നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഹെൽത്തി ആയിട്ട് ജീവിക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ രാജ്യത്തിന്. ശാന്തിയും സമാധാനവും സ്വാതന്ത്ര്യവും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് ഞാൻ ചെക്ക് റിപ്പബ്ലിക്കിൽ കണ്ടത്. എന്നാൽ ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കിട്ടും എന്നുള്ള ഒരു തെറ്റായ ധാരണ ഇവിടുത്തുകാർക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരിവിടെ ഡിമാൻഡ് ചെയ്യുന്നത്. ആ ഡിമാൻഡ് ചെയ്തതിൻ്റെ പേരിലാണ് നമ്മൾക്കിന്ന് പാർക്കിൽ പോലും ഇതുപോലെയുള്ള എക്സസൈസ്, സ്വാതന്ത്ര്യത്തോടുകൂടി എക്സസൈസ് ചെയ്യാവുന്നുള്ള മെഷീൻസുകളൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് കേരളത്തിൻ്റെ മറ്റൊരു പേര്. എന്നാൽ എത്ര പേർക്കിപ്പം ശരിക്ക് പറയാൻ പറ്റും കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന്? ആ പണ്ടത്തെ ശാന്തിയും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ കേരളത്തിൽ. അപ്പോൾ ശാന്തിയും സമാധാനവും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോയ്ക്കകത്തോടെ തുറന്നു പറയുന്നത്. ശാന്തിയും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരിക്കലും ആ ശാന്തിയും സമാധാനവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് തുറന്നു പറയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.